വെൽക്കം ബാക്ക് ടു മൈ ചാനൽ HK ഹിമമി ബ്ലോവി. ഹിമമി ആരോഗ്യത്തിലെ ഈ എപ്പിസോഡിൽ നമുക്ക് പലർക്കും ജീവിതത്തിൽ വലിയൊരു പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുന്ന കൂർക്കം വലി, പലരുടെയും ജീവിതത്തിൽ അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ മാനസിക സംഘർഷങ്ങളിലാണ് പലരും. രാത്രി വീടുകളിൽ ഉറങ്ങുന്ന സമയങ്ങളിൽ വലിയ ശബ്ദത്തോടെ അടുത്തുള്ളവർക്കോ അടുത്ത റൂമിലുള്ളവർക്കോ ജീവിക്കാൻ അല്ലെങ്കിൽ ഉറങ്ങാനോ കഴിയാത്ത സ്ഥിതിക്ക് വലിയ കൂർക്കം വലി പലരുടെയും പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാകുക, ഇതെങ്ങനെയാണ് നമുക്ക് മാറ്റിയെടുക്കുക എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നല്ല നല്ല ഇത്തരം വീഡിയോകൾ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഓക്കെ, കൂർക്കം വലി എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയിൽ നിന്നും നീരിറങ്ങി നമ്മുടെ ഈ മൂക്കിൻ്റെ തരിമൂക്കിൻ്റെ ഭാഗങ്ങളിലുള്ള ഗ്രന്ഥികളിലേക്ക് നീരിറങ്ങി യഥാർത്ഥത്തിൽ നേരെ ശ്വാസോച്ഛ്വാസം നടക്കേണ്ട അല്ലെങ്കിൽ നമ്മുടെ ശ്വാസം വായു സഞ്ചരിക്കേണ്ട ഈ മേഖലകളിൽ നീരിറക്കം കൊണ്ട് ഇവിടെ വികസിക്കുകയും ആ ശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കാൻ കഴിയാത്തൊരു സ്ഥിതി വരികയും ചെയ്യുമ്പോൾ തീർച്ചയായും അവിടെ സൗണ്ട് സ്വാഭാവികമാണ്. അതാണ് യഥാർത്ഥത്തിൽ ഇവിടെ കൂർക്കം വലിയായി നമുക്ക് അനുഭവപ്പെടുന്നത്. സത്യത്തിൽ ഒരു കൂർക്കം വലിച്ചുറങ്ങുന്ന വലിയ കൂർക്കം വലിയുള്ള ഒരു മനുഷ്യന്റെ കൂർക്കം വലിയുടെ സമയത്ത് നാം ഒന്ന് മൂക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ അദ്ദേഹത്തിന്റെ കൂർക്കം വലി ആ സമയത്ത് തന്നെ നമുക്ക് സ്റ്റോപ്പ് ആവുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തലയിൽ നിന്നും നീരിറങ്ങുന്നത് മാറ്റിയെടുക്കാൻ നല്ലൊരു എണ്ണയുടെ പ്രയോഗം ഈ എപ്പിസോഡിലൂടെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ കൂർക്കം വലി കൊണ്ട് വലിയ പ്രശ്നമായി മാനസിക സംഘർഷമായി മാറിയ എല്ലാവർക്കും വലിയൊരു പ്രയോജനമാണ് ഈ എണ്ണയുടെ പ്രയോഗം. അതുകൊണ്ട് ഇത് കറക്റ്റായി നിങ്ങൾ കേൾക്കുകയും ഇത് വീട്ടിലുണ്ടാക്കി തലയിലിടുകയും ചെയ്താൽ നമുക്ക് കൂർക്കം വലിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. നമ്മുടെ നാടുകളിൽ കിട്ടുന്ന കറിവേപ്പില, അല്പം കറിവേപ്പില എടുക്കുക. മറ്റൊന്ന് നമ്മുടെ തെച്ചിപ്പൂവ്, നമ്മുടെ നാടുകളിലൊക്കെ കാണാം തെച്ചിപ്പൂവ്, അതും ആ പൂവും അതിൻ്റെ വേരും എടുക്കുക. കൂടാതെ അതിൻ്റെ കൂടെ തുളസിയും കൂടി ചേർത്ത് ഒന്ന് അരച്ച് നാം ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയാണെങ്കിൽ ആ വെളിച്ചെണ്ണയിലിട്ട് കാച്ചെടുത്ത് നാം ദിവസേന ഉപയോഗിക്കുന്ന എണ്ണ ഇതാക്കി മാറ്റിയാൽ തീർച്ചയായും നമുക്ക് എത്രയും പെട്ടെന്ന് കൂർക്കം വലിയിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. ഇതുകൊണ്ട് മാനസികമായ സംഘർഷം, മാനസികമായി പ്രശ്നമുള്ള ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നമുള്ള എല്ലാവർക്കും നമുക്ക് ഇതൊരു പ്രയോജനമാണ്, ഇതൊരു പരിഹാരമാണ്. നമ്മുടെ വെയിറ്റ് കൂടിയ ആളുകൾക്കാണ് കൂടുതലായി നമുക്ക് ഈ കൂർക്കം വലി കാണാറുള്ളത്. വെയിറ്റ് കുറയുന്നതോടുകൂടെ ആ കൂർക്കം വലിയിലും വലിയൊരു മാറ്റം നമുക്ക് ദർശിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ എണ്ണയുടെ പ്രയോഗം നിങ്ങൾ ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിലെ അലട്ടുന്ന കൂർക്കം വലി എന്ന ഈ മഹാവിപത്തിനെ നമുക്ക് മാറ്റിയെടുക്കാൻ ഇത് നിങ്ങൾക്ക് കാരണമാക്കും. ഓക്കെ, ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ HK ഹിമമി ബോവിക്കാനോ എന്ന പേജ് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, വീണ്ടും നല്ലൊരു അറിവുമായി വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ എത്തും.